കൊല നടത്തിയ രീതിയെക്കുറിച്ച് പഠിച്ചാൽ കൊല നടത്തിയ ആളെക്കുറിച്ചും മനസ്സിലാക്കാം. ആ രീതിയിലൊന്ന് ആലോചിച്ച് നോക്കി. ഡെഡ് ബോഡിയുമായി സമയം ചെലവഴിക്കാൻ ഒട്ടും ബുദ്ധിമുട്ടില്ലാത്ത ആളാണ് കൊലയാളി. അല്ലെങ്കിൽ ബോഡി അയാൾ തന്നെ കൊണ്ടുപോവില്ല. അത്രക്കാരെ ഒരു ലിസ്റ്റ് എടുക്കുകയാണെങ്കിൽ അതിൽ ആദ്യം വരുന്നത് മുൻപ് കൊല നടത്തിയിട്ടുള്ള ഒരു വാടക കൊലയാളിയാണ്. പിന്നെ ഇറച്ചി വെട്ടുകാർ, പോസ്റ്റ്മോർട്ടം നടത്തി ശീലമുള്ള ഡോക്ടർമാർ, നഴ്സുമാർ, ഇവരൊക്കെ ആ ലിസ്റ്റിൽ വരും. അയാൾ ഒരു വാടക കൊലയാളിയല്ല, ആയിരുന്നെങ്കിൽ തറ വൃത്തിയാക്കാൻ അയാൾ മെനക്കെടില്ല. വേറെ ഉണ്ട് സർ, ആ ഭാഗത്തെങ്ങും കിരണ്ട് ഉൾപ്പെടെ ഒറ്റ മനുഷ്യന്റെ ഫിംഗർ പ്രിന്റ് കാണാനില്ല. കാരണം എല്ലായിടവും തുടച്ച് വൃത്തിയാക്കിയിരിക്കുവാണ്. അതിന്റെ അർത്ഥം കൊല നടത്തേണ്ടി വന്നത് യാദൃശ്ചികമായിട്ടാണെങ്കിൽ പോലും അതിനുശേഷം തെളിവ് നശിപ്പിച്ചിരിക്കുന്നത് വ്യക്തമായ പ്ലാനിങ്ങോടെയാണ്. അങ്ങനെയാണെങ്കിൽ പോലീസിന്റെ അന്വേഷണ രീതിയെക്കുറിച്ച് അയാൾക്ക് നന്നായിട്ട് അറിയാം. ഒരു കൊലയാളി എന്തിനു ഇത്രയധികം പ്ലാൻ ചെയ്യണം? ഒരു കാരണവശാലും പിടിക്കപ്പെടാതിരിക്കാൻ. അപ്പൊ പിടിക്കപ്പെട്ടാലോ ജയിലിൽ പോയാലോ? ഒരുപാട് നഷ്ടപ്പെടാനുള്ള ആളാവണം കൊലയാളി. അങ്ങനെയാണെങ്കിൽ അയാൾ സമൂഹത്തിൽ ഉന്നത സ്ഥാനമുള്ള ആളായിരിക്കണം. അത്രയ്ക്ക് ഉന്നത സ്ഥാനമുള്ള ആൾ എന്തിനു കൊല നടത്തണം? പോലീസിൽ പരാതിപ്പെട്ടാ പോരെ. പോലീസിൽ പരാതിപ്പെട്ടാൽ നാണക്കേട് ഉണ്ടാക്കുന്ന ഒരു കുറ്റമാണ് മരിച്ചയാൾ ചെയ്തതെങ്കിലോ? ഉദാഹരണത്തിന്, അയാളുടെ മകളെ ഈ കിരൺ റേപ്പ് ചെയ്തിട്ടുണ്ടാവാം. അതുമല്ലെങ്കിൽ അയാളുടെ ഭാര്യയുടെ കാമുകനായിരിക്കും. അങ്ങനെ എന്തെങ്കിലും. സർ, മരിച്ചയാൾ നല്ല കരുത്തനാ. അങ്ങനെ ഒരാളെ കത്തികൊണ്ട് കുത്തി കൊലപ്പെടുത്തണമെങ്കിൽ കൊന്നയാളും നല്ല കരുത്തനാവണം. അല്ലെങ്കിൽ ഒരു മൽപ്പിടുത്തത്തിന് അയാൾ മുതിരില്ല. ഇത്രയും വെച്ച് കൊലയാളിയുടെ ഒരു ക്യാരക്ടർ പ്രൊഫൈൽ ഒന്ന് തയ്യാറാക്കി. ഉയർന്ന ബുദ്ധിയുള്ള ആളാണ് കൊലയാളി. ശവശരീരങ്ങളുമായി ഇടപെടാൻ ഒട്ടും മടിയില്ലാത്ത ആൾ. പോലീസിന്റെ ഫോറൻസിക് രീതിയെക്കുറിച്ച് അറിയാൻ പറ്റിയ വിദ്യാഭ്യാസമോ ജോലിയോ ഉള്ള ആൾ. സമൂഹത്തിൽ ഉന്നത സ്ഥാനമുണ്ട്, ഒപ്പം നല്ല കരുത്തനുമാണ്. പക്ഷെ മുറിയിൽ രക്തം വീണതുകൊണ്ട് മാത്രം കൊല നടന്നു എന്ന് പറയാൻ പറ്റില്ല. അതൊരു സാഹചര്യ തെളിവ് മാത്രമാണ്. ഇനി ഈ കേസ് മുന്നോട്ട് പോകണമെങ്കിൽ അയാൾ കൊല്ലപ്പെട്ടതിന് വ്യക്തമായ തെളിവ് വേണം. യു മീൻ ബോഡി? യെസ്. പക്ഷെ ബോഡി കിട്ടാൻ സാധ്യത കുറവാ. കാരണം തെളിവ് നശിപ്പിക്കാൻ ഇത്രയും ബുദ്ധിമുട്ടി കൊലയാളി ബോഡി നശിപ്പിച്ചിട്ടുണ്ടോ? അതെ, തൽക്കാലം കാത്തിരിക്കാനേ പറ്റൂ. അതുകൊണ്ട് ആ സമയത്ത് കിരണിനെ കുറിച്ച് അറിയാൻ ശ്രമിക്കൂ. ഇതിനെയാണ് വിക്ടിമോളജി എന്ന് പറയുന്നത്. മരിച്ചയാളെ പറ്റി നന്നായി മനസ്സിലാക്കിയാൽ അയാളെ കൊല്ലേണ്ട ആവശ്യം ആർക്കാണെന്ന് അറിയാൻ പറ്റും. എന്നുവെച്ചാൽ കൊന്നത് ആരാണെന്ന് അറിയണമെങ്കിൽ ആദ്യം മരിച്ചത് ആരാണെന്ന് അറിയണം. ഈ കിരണിന്റെ എല്ലാ റെക്കോർഡ്സും ട്രേസ് ചെയ്യൂ. പിന്നെ അയാളുടെ കൂട്ടുകാർ, ബന്ധുക്കൾ, സഹപ്രവർത്തകർ, പിന്നെ അയാൾ വളർത്തുന്ന പട്ടി, പാറ്റ, പൂച്ച തുടങ്ങി സകലത്തിന്റെയും റെക്കോർഡ്സ് വേണം. ഫോളോ എല്ലാം കിട്ടിയാ? നീ നിന്നെ ഇവിടെ എന്തോ കിടക്കണ്ടേ?